ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു യുവർ യൂട്യൂബ് ചാനൽ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറേയധികം പെറ്റ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ കാര്യങ്ങളെല്ലാം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലാവുക കേട്ടോ, അതിലായിരിക്കും കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ വീഡിയോയിൽ കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മാച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പലർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെ പെറ്റ്സ് നമ്മുടെ ചാനൽ വേണ്ടി സെയിൽ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസിൻ്റെ ഡീറ്റെയിൽ അയച്ചത് മതി. വാട്സപ്പിൽ അയച്ച് അതിൻ്റെ വോയിസ് ആണെങ്കിൽ വോയിസ് ടൈപ്പ് ചെയ്താണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ അതൊന്നും ഇട്ടിരുന്നാൽ മതി. ഞാൻ എന്നെ അടുത്തടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ചെറിയൊരു വീഡിയോയിലായിട്ടാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡാണ് നോക്കാനായിട്ട് പോകുന്നത്. ഈ പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്. കോഡ് നമ്പർ ഒന്നീ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ് പെയറിൻ്റെ റേറ്റ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റോട്ട് ഫീമെയിൽ ഡോഗാണ് കാണാനായിട്ട് സാധിക്കുന്ന. 1 വർഷം ഏജ് ആയിട്ടുള്ളതാണ്. പാലക്കാട് ജില്ലയിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. 8000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ 2 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയാണ്, 8000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. ഫീമെയിൽ ഡോഗാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3500 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ഥലം വരുന്ന എറണാകുളം ജില്ലയിലാണ്. കോഡ് നമ്പർ 3 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണൂറും അതോടൊപ്പം തന്നെ യെല്ലോ സൈഡ് കൊണൂറും ഹാൻഡ് ഫീഡിങ് ചിക്സാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1800 രൂപയാണ്. പീസ് റേറ്റ് ഏതെടുത്താലും പീസ് റേറ്റ് 1800 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഉള്ളൂരാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 4 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് സൺകൊണൂറും അതോടൊപ്പം തന്നെ പൈനാപ്പിൾ റെഡ് ഫാക്ടറൊക്കെ ഏറിയ ബേഡ്സാണ് വന്നിട്ടുള്ളത്. സൺകൊണൂറിന് 4500 രൂപയും അതോടൊപ്പം തന്നെ പൈനാപ്പിൾ റെഡ് ഫാക്ടറിന് 2200 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബ്ലൂ ചിക്കോണൂറും കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 2700 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ട് പൗഡറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 2500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 2 എണ്ണമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഗിപ്രാവ് ഓസ്ട്രേലിയൻ വൈറ്റും കൂടെയാണ് വന്നിട്ടുള്ളത്. ഈ പെയറിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. കോഡ് നമ്പർ 5 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. റേറ്റ് വരുന്നത് 500 രൂപയാണ് കേട്ടോ ഈ പെയറിൻ്റെ റേറ്റ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവാണ് വന്നിട്ടുള്ളത്. 300 രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. നമുക്ക് വരെയും ക്ലിപ്പിലായിട്ട് കാണാം. ഇതിൻ്റെ റേറ്റ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന വീഡിയോ തന്നെയാണ്. ബൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 180 രൂപയുടെ സിംഗിൾ പീസായിട്ടുള്ള പ്രാവാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ സുഹൃത്തിൻ്റെ തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1700 രൂപയ്ക്ക് വന്നിട്ടുള്ള ബേഡ്സാണ് വന്നിട്ടുള്ളത്. മുതിന പ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടോട്ടൽ റേറ്റ് ആണ് കേട്ടോ. കുഞ്ഞും ബ്രീഡിംഗ് പെയറും എല്ലാം കൂടെ ആയിട്ടാണ് 1700 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴാണ്. കോഡ് നമ്പർ 6 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ചെറിയ റേറ്റൊക്കെ വ്യത്യാസം വരും. നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞ് വാങ്ങുകയാണെങ്കിൽ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് 1700 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയർ വിത്ത് ചിക്സ് ടോട്ടൽ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് മുഗിപ്രാവാണ് കാണാനായിട്ട് പറ്റുന്നത്. ഈ മുഗിയുടെ റേറ്റ് വരുന്നത് 600 രൂപയാണ് പെയറിൻ്റെ റേറ്റ്. മുഗിയും ഒരു നാടനും കൂടെ ആയിട്ടാണ് ഇതിനെ പെയറാക്കിയിരിക്കുന്നത്. പെയറിൻ്റെ റേറ്റാണ് കേട്ടോ 600 രൂപയെന്ന് പറയുന്നത്. വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം ഏത് നമ്പറിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. കൊച്ചു പിള്ളേർക്ക് ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ ഇഷ്ടമായ കൊച്ചു പിള്ളേർ വിളിക്കാതെ പേരൻസിനെ വിട്ട് വിളിപ്പിക്കുക, എന്നാൽ മാത്രമേ തരികയുള്ളൂ കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള 400 രൂപയ്ക്ക് വന്നിട്ടുള്ള ബേഡ്സാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെ കണ്ട സുഹൃത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടെ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയാണ്, 400 രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ തിരുവനന്തപുരം ജില്ലയിൽ പോയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്
കുറേയധികം പ്രാവുകളാണ്. ഫാൻറ്റെയിലിനൊക്കെ പീസ് റേറ്റ് 250 രൂപയാണ് റേറ്റ് വരുന്നത്. അതോടൊപ്പം തന്നെ മുഖിപ്രാവ് എല്ലാം കുറേയധികം പ്രാവുകൾ കാണാനായിട്ട് സാധിക്കും. പീസ് റേറ്റ് 250 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 7 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് താറാവാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ടോട്ടൽ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 2000 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം കൂടെ ആയിട്ടാണ് 2000 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 7 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ. 2000 രൂപയാണ് ടോട്ടൽ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റാബിറ്റാണ് വന്നിട്ടുള്ളത്. ഈ റാബിറ്റിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. 15 എണ്ണം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാം കൂടെയാണ് 2500 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. പല നിറത്തിലുള്ള ഒരുപാട് മുയലുകൾ തന്നെ നമുക്ക് ഇതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. മാക്സിമം നേരിട്ട് പോയി കണ്ടെടുക്കുക കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇതിൻ്റെ കുറച്ചധികം പ്രാവുകളും താറാവും റാബിറ്റും ഒക്കെയാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുതിനയാണ് വന്നിട്ടുള്ളത്. മുതിന ചിക്സാണ്. അതോടൊപ്പം തന്നെ ഫാൻറ്റിലും ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 900 രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. ഫാൻറ്റിൽ നമുക്ക് വരും ക്ലിപ്പിൽ കാണാം. ഇതിൻ്റെ റേറ്റും 900 രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്റ്റിങ്കരയാണ് ലൊക്കേഷൻ വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോഡ് നമ്പർ 8 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. റേറ്റ് വരുന്നത് 900 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മാക്പി പൗഡർ മെയിൽ ബീഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 1500 രൂപയാണ് ഈ സിംഗിൾ പീസിന് മാത്രം റേറ്റ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. കോഡ് നമ്പർ 9 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആരെങ്കിലും വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തേപോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ആണ് നമ്മുടെ ചാനൽ വഴിയിട്ട് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി വൈകിട്ട് 7 മണിയാണ്. അപ്പോൾ നമ്മുടെ പല സ്ഥിരം വീഡിയോ ആണെന്നവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഇതേപോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. അവരവർ പറഞ്ഞിരിക്കുന്ന റേറ്റ് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവാണ് വന്നിട്ടുള്ളത്. പീസ് റേറ്റ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 10 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കുറച്ചധികം പ്രാവുകളുണ്ട് കേട്ടോ. അത് നമുക്ക് വരും ക്ലിപ്പിൽ കാണാം. ഏതെടുത്താലും പീസ് റേറ്റ് 100 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. ലൊക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂരാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സിറാസാണ് വന്നിട്ടുള്ളത്. സിറാസ് മാർക്കൗട്ട് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് റേറ്റ് ചൂസ് ചെയ്യുന്നത്. ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. ബൂട്ടൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ മാർക്കൗട്ട് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ റേറ്റ് ഇട്ടിരിക്കുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 10 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ കുറേ വീഡിയോസ് വരുന്നത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള പ്രചോദനം കിട്ടുകയുള്ളൂ. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നവരെ ബൈ.